കായസം കിട്ടില്ല ഒരു സാധനം അടിച്ചാണ് കേട്ടോ. കിട്ടുന്ന സാധനമാണ്, വലുതാണോടാ, വലുതാണോ, പയ്യെ കയറ്റിയാൽ മതി, പയ്യെ കയറ്റിയാൽ മതി, പയ്യെ കയറ്റിയാ വിട്ടോ, പയ്യെ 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 കയറ്റിയാൽ മതി, പയ്യെ കയറ്റിയാൽ മതി. ഫോക്കി എടുത്ത് കായസ് നേരത്തെ വിട്ടിട്ടില്ലേ കായസ്. ഒരു കിട്ടില്ലാൻ പറ്റേട്ടാ, ഒന്നും പറയാനല്ല. ദേ ഒരു നല്ല പൊളപ്പം പറ്റേറ്റിയാണ് കേട്ടോ. ദേ നമ്മുടെ രണ്ട് പൊളപ്പം വരാം. അടിച്ചപ്പം രണ്ടൂടെ അടി ഒരു പിടി അടിച്ചേട്ടാ, കിട്ടില്ല പറ്റേട്ടാ, ഒന്നും പറയാനില്ല. സെറ്റപ്പ് സാധനം ബാ. അപ്പൊ നമ്മൾ ആ വറ്റനെ പിടിച്ചിട്ടുണ്ട്, അപ്പൊ നമ്മൾ രണ്ട് വറ്റനെ പിടിച്ചിട്ടുണ്ടായി. അത് ഓർണം നമ്മ അതിലോട്ട് തന്നെ വിട്ട് ഞാനീ തിരിച്ചെറുതായിരുന്നു. അത് വലിയ സൈസ് അല്ലാത്തതുകൊണ്ട് നമ്മൾ അതിലോട്ട് തന്നെ ഇട്ട്. അപ്പൊ ദേ നമ്മൾ ഓർണം എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മ ഇതിന് ഇന്ന് ഗ്രില്ലടിക്കാൻ പോണേ കേട്ടോ. അപ്പൊ ദേ നമ്മ ഇനി ഇത് ക്ലീനിങ്ങിലോട്ട് ഇടക്കാനാണ്. അപ്പൊ ക്ലീൻ ചെയ്തിട്ട് വരാം. ഫ്രണ്ട്സ് ഏതാ മീനെ ക്ലീൻ ചെയ്യാൻ പോണേട്ടോ. അപ്പൊ ദേ നമ്മ മീനെ ക്ലീൻ ചെയ്യാൻ പോണേ. അപ്പൊ ദേ നമ്മ അതിന് ചെത്തണത് ഇവിടെ എനിക്ക് എത്തിക്കളാണത്. ദേ നമ്മ മീനെടുത്തിട്ടുണ്ട്. മുള്ളി ഇവിടെ അടിച്ചതം വരണ്ടോ കേട്ടോ. ഇങ്ങനെ അടിച്ചു കളഞ്ഞാൽ മതി. അപ്പൊ നമ്മ ഇനി മസാല വരട്ടാൻ പോണുണ്ട്. അപ്പൊ നമ്മുടെ മീനൊക്കെ ക്ലീൻ ചെയ്ത് നമ്മ ചട്ടിയിലാക്കിയിട്ടുണ്ട്. അപ്പൊ മസാല വരട്ടാൻ പോണാണ്. നമ്മ ആവശ്യത്തിന് മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ മസാലപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി. ഇത് നമ്മൾ ഇനി ഫിഷ് മസാല ഇടണ്ട് കുറച്ച്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ. ഒരു സാധനം ഇടാൻ പറയും, നമ്മൾ ഉപ്പിടാൻ മറന്നു കേട്ടോ. അത് ഇത്തിരി ഉപ്പൂർണ്ണുണ്ട്. ഇനി ശരിക്കും മിക്സ് ചേർക്കണം കേട്ടോ. ഇതേ നമ്മുടെ മസാലയൊക്കെ മിക്സ് ചെയ്യണ്ടോ. അപ്പോൾ ഇതേ നമ്മി മീനെ പെരട്ടി കൊടുക്കാൻ കേട്ടോ. മീനിൽ എടുത്തിട്ടിട്ട് നേരെ മീനെ മേത്തോട്ട് പെരട്ടി കൊടുക്കണം. ഈ വെടവിലോട്ടൊക്കെ എനിക്ക് പെരട്ടുന്നുണ്ട്. ഇത് നമ്മ ശരിക്ക് മസാല ഇട്ട് കൊടുക്കുമ്പോൾ ഗ്രില്ലടിക്കണറുണ്ട്. നല്ലോണം മസാല വേണം. മീൻ്റെ കത്ത് തട്ടി കൊടുക്കണം കേട്ടോ. ഫ്രണ്ട്സ് നമ്മുടെ മീൻ ക്ലീൻ ചെയ്ത് സെറ്റ് ആയിട്ട്. അപ്പൊ നമുക്ക് നേരെ ഗ്രില്ല് ഗ്രില്ല് മേലോട്ട് എടുത്ത് വെക്കാൻ വേണ്ട. ഇതിൽ മേടെടുത്ത് വെച്ചിട്ടുണ്ട്. നേരെ അടക്കാം. ഇനിയിത് ഉള്ളടിച്ചിരിക്കട്ടാ ബാ. അതേ നമ്മുടെ മീൻ ചാർക്കോളിലോട്ട് വെച്ച് കൊടുക്കാൻ പോകണുണ്ടോ. മീൻ എന്തോ നേരം പിടിക്കുമെന്നാണ് ഞാൻ പാടില്ല. അപ്പോൾ അതേ മഴയൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. പെട്ടെന്ന് ആക്കിയെടുക്കാനാണ് നമ്മുടെ ശ്രമം. ഇങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ, നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തോ നേരം ഇതിനുള്ള ആവാം, നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ നമ്മ വെളിച്ചെണ്ണ അത് പെട്ടി കൊടുക്കാൻ വേണ്ടി ഒരു സംഭവം ചെയ്യാൻ പോണുണ്ട്. അപ്പൊ നമ്മ ഗ്ലാസ് വെച്ചിട്ട് അതിന് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. പിന്നെ എത്ര വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടി, തീ, മുളക് പൊടി, പിന്നെ കുറച്ച് മസാല, ഇത്തിരി ഉപ്പിടും. ഇത് ഉണ്ടെന്ന് വെച്ചാൽ നമ്മൊരു നാരങ്ങയും ഇതങ്ങ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കട്ടെ. ഇപ്പം നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. എന്നിട്ട് ഇതേ നമ്മൾ വാഴയുടെ ഒരെണ്ണം തേക്കണേന് തേക്കാൻ വേണ്ടി നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. ഇനി ഇതാണ് ഉണ്ടാകുമ്പോൾ അത് മേലോട്ട് തേച്ച് കൊടുക്കാൻ പോണത്.
ഇപ്പുറത്തെ സൈഡിൽ നമുക്കൊന്ന് എഴുതി കൊടുക്കട്ടെ. നമ്മുടെ മീൻ അടിപൊളിയായിട്ട് വേവണ്ടാ ഒറ്റപ്പാട് വന്നിട്ടുണ്ട്. അതേ മഴയൊക്കെ വയ്യ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് വേവിച്ചെടുക്കണം. മഴയൊക്കെ വീണുണ്ട്. അപ്പൊ അതേ ഇത്തിരി വേവാനുണ്ട്. അപ്പൊ അതേ നമ്മൊരു പാത്രം വെച്ച് ഇങ്ങനെ മൂടി വെക്കണേ. പരമാവധി വെള്ളം കൊള്ളായിരിക്കും. അഞ്ച് മിനിറ്റ് കൊടുക്കഴിഞ്ഞ സാധനം വേവും. അപ്പൊ ഗൈസ് നമ്മുടെ മീൻ ഗ്രില്ലൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി കുറച്ച് നാരങ്ങ പിഴിഞ്ഞു ഒഴിക്കുന്നുണ്ട്. കുറച്ച് നാരങ്ങ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മിത് കുളിച്ചു നോക്കണേണ്ടത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സെറ്റപ്പാണുണ്ട്. ജസ്റ്റ് ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്താൽ മാത്രം മതി. അടിപൊളിയാണ്. ശരിക്കും പഞ്ഞു പോലിരിപ്പുണ്ട്. നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. അകത്തോട്ടൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ല മൊരി മൊരി വല ഇരിപ്പുണ്ട്. അടിപൊളിയാണ് ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഗ്രില്ലടി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒന്നും പറയാനില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്ര ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ്സ് എല്ലാം കാണാൻ ബോക്സിൽ ഏർപ്പെടുത്താം. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ അടുത്തു.